എടയൂരിൽ ചേനാടൻ കുളമ്പിൽ എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകൾക്കെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമാകുന്നു. 2019-20 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച CCTV ക്യാമറയ്ക്കെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. ആളൊഴിഞ്ഞ പ്രദേശമായതിനാൽ തന്നെ മാലിന്യം കൊണ്ടു തള്ളുന്നു എന്നതും പ്രദേശങ്ങളിൽ സാമൂഹിക വിരുദ്ധരുടെ ശല്യം രൂക്ഷമായതുകൊണ്ടുമാണ് CCTV സ്ഥാപിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ക്യാമറ പ്രവർത്തനക്ഷമം അല്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി ആളെത്തിയപ്പോഴാണ് CCTVക്ക് താഴെ സ്ഥാപിച്ച ബോക്സിൽ DVR തന്നെ ഇല്ലാത്തതറിയുന്നത്. 2 ലക്ഷത്തോളം രൂപ മുടക്കി സ്ഥാപിച്ച ക്യാമറകൾ ഉടൻ പ്രവർത്തനക്ഷമമാക്കണമെന്നും ഇല്ലായെങ്കിൽ നാട്ടുകാർ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ഇതെന്താ നമ്മളെ ഇവിടെ ഈ വേസ്റ്റ് മാലിന്യങ്ങൾ നമ്മളെ ഈ റോട്ടിന്മ പലരും കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പഞ്ചായത്ത് കംപ്ലൈൻറ്റ് ചെയ്യും. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു ക്യാമറ വിറ്റിയത് CCTV. അത് വിറ്റിയത് 2-3 വർഷമായി. ഈ 3 വർഷം മുമ്പ് വിറ്റിയതിനു ശേഷം ഈ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ല നമുക്കറിയില്ലായിരുന്നു. ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, 1 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ബൈക്ക് കത്തി. അന്ന് CCTV നോക്കുമ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അതിനുശേഷം ഇവിടെ ഒരു നമുക്കൊരു ആൾ മിസ്സായിപ്പോയി. അവരെ തരാനും വേണ്ടിയിട്ടും ഇതിൽ ചെക്ക് ചെയ്തപ്പോഴും ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. ഇപ്പം ഇന്ന് ഇപ്പം നമ്മളെ നാട്ടിലൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച വന്നപ്പോൾ ഞാൻ സെക്രട്ടറി പോയി കണ്ടു. സെക്രട്ടറി എന്ത് ചെയ്തു, ഇത് ശരിയാക്കാൻ ആളെ വിട്ടു. അവർ വന്ന് ഇവിടെ ചെക്ക് ചെയ്ത സമയത്ത് ഇതിൽ ക്യാമറ ഇല്ല, അതുള്ളിൽ ശൂന്യമാണ്. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇതിന് മുമ്പ് ഫിറ്റ് ചെയ്തിരുന്നു, അത് ശരിയാക്കാൻ കൊണ്ടതാണ്. അങ്ങനെ ഫിറ്റ് ചെയ്തിരുന്നാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ, ആ ശരിയാക്കാൻ ആളെ വിട്ട ആവശ്യമില്ല, നേരിട്ട് പുതിയ ക്യാമറയായിട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പം അതിൽ എന്തില്ല, ക്യാമറ ഇല്ല, അത് കാര്യമാണ്. വെറൊരു ബാറ്ററി പെട്ടി മാത്രമേ ഉള്ളൂ. ഇവിടെ കച്ചറകൾ ഈ കോഴി ഫാമിൻ്റെ അതുപോലെ വേസ്റ്റുകൾ മറ്റുപെട്ടിട്ട് ഈ റോഡും കൂടി ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ എത്രയും പെട്ടെന്ന് ഒരു പുതിയ ക്യാമറ ഫിറ്റ് ചെയ്യണം. അതിന് ഇതന്ന് 2 ലക്ഷം രൂപേൻ്റെ ഫണ്ടാണ് സംശയമുണ്ട്. ഇവിടെ മാത്രമേ കാര്യം 1-2 എണ്ണം ക്യാമറ ഒരു ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അത് വർക്ക് ചെയ്യണ്ടോ ഇല്ലെന്ന് അറിയില്ല. കാരണം ഇത് നമുക്ക് ഇത് പിന്നെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ബിസിലേക്ക് ഇതിനൊരു ഫോട്ടോയിൽ നമുക്ക് ഇതുവരെ കണ്ടിട്ടില്ല, ഇത് ഫിറ്റ് ചെയ്തതിനു ശേഷം. അപ്പോൾ ഇന്നത്തെ സ്ഥിതിയിൽ അവിടെ എന്തില്ല, ഞങ്ങൾക്ക് ഈ ഇത്രയും ആൾക്കാർ കണ്ടിട്ട് അതിൽ ക്യാമറ ഇല്ല. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ട് പുതിയ ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് ഈ റോഡിൽ തള്ളുന്ന മാലിന്യങ്ങൾ ഒഴിവാക്കി തരണം. അതിനെന്ത് ചെയ്യണം, ഉത്തരവാദിത്തപ്പെട്ടവർ മുൻകൈ എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ പുതിയ ക്യാമറ ഫിറ്റ് ചെയ്യണം. ക്യാമറ സ്ഥാപിച്ച പ്രദേശത്തിന് സമീപത്തെ വീട്ടിൽ ബൈക്ക് കത്തിക്കുകയും വയോധികയെ കാണാതാവുകയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് CCTV സ്ഥാപിച്ചതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. പിന്നെ LDF ആണ് ഭരണത്തിലുണ്ടായിരുന്നത്. എടൂർ പഞ്ചായത്ത് ഭരിച്ചിരുന്നത് LDF മുന്നണിയായിരുന്നു. 2019-2020 വർഷത്തെ പദ്ധതിയിലാണ് ഇതുകൊണ്ട് ഇവിടെ നടപ്പിലാക്കുന്നത്. ഇത് നിരന്തരമായിക്കൊണ്ട് നാട്ടുകാരുടെ പിന്നെ പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് ഇത് ഏറ്റെടുത്ത് ഇങ്ങനൊരു CCTV ഇവിടെ സ്ഥാപിക്കുന്നത്. സത്യത്തിൽ ഇത് ഞങ്ങൾ പിന്നെ ഇത് ഇങ്ങനൊരു ഇതിൽ ക്യാമറ ഇല്ല എന്ന് അറിയുന്നത് നേരത്തെ ഇവിടെ മോനൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഒരു പിന്നെ ബൈക്ക് കത്തിയ ഒരു പ്രശ്നമുണ്ടായി ഇവിടെ. അങ്ങനെ പോലീസ് വന്ന് ഇവിടെ എല്ലാവരും വന്ന് ഇവിടെ CCTV ക്യാമറയിൽ നിന്ന് പരിശോധിച്ചാൽ സംഗതി കാണുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒന്നും കിട്ടിയില്ല. പിന്നീട് അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മുടെ ഒരു തൊട്ടടുത്തുള്ള ഒരു അയൽവാസിയായ ഒരു അമ്മ, 80 വയസ്സുള്ള മുണ്ടിയമ്മ എന്നൊരു അമ്മനെ കാണാതായ ഒരു സംഭവം ഉണ്ട്. നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ പിന്നെ CCTV പരിശോധിച്ചപ്പോഴും പിന്നെ ഇതിൽ കാണുന്നില്ല. അപ്പോഴും പറഞ്ഞത് കംപ്ലയിൻ്റ് ആയി കെടുക്കായിരിക്കും എന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇപ്പോൾ മാലിന്യങ്ങൾ കൂടുതൽ, കോയിൻ്റെ മാലിന്യം കൂടുതലായി വന്നിട്ട് ഇവിടെ നാട്ടുകാർക്ക് മാത്രമല്ല ഇവിടെ പോകുന്ന യാത്രക്കാർക്കൊക്കെ വളരെ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് വീണ്ടും ഞങ്ങളുടെ നാട്ടുകൂട്ടം എന്ന ഗ്രൂപ്പിൽ ഇത് ചർച്ച വരികയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ജാതി മതങ്ങളും ഉള്ള ഒരു ഗ്രൂപ്പാണ്. അങ്ങനെ നമ്മൾ ഈ നാട്ടുകൂട്ട ആളുകൾ മൊത്തം ഇറങ്ങിയിട്ട് നമുക്കെന്താണ് ഇവിടെ CCTV ഇവിടെ നിർബന്ധമാണ് എന്നുള്ള ഒരു ചർച്ചയിൽ വരികയാണ്. അങ്ങനെയാണ് പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിളിച്ചു. സെക്രട്ടറി പറഞ്ഞു ആളെ ഇന്നെ വിടാന്ന് പറഞ്ഞു ഇവിടെ വന്നു. ഇത് ആദ്യക്ക് സ്ഥാപിച്ച അവരെന്നെ ഇവിടെ വന്നു എന്ന് അവർ വന്നു. അപ്പോൾ ഞാനുണ്ട് മാനോക്ക, അതേപോലെ തന്നെ മുനവീർ, പിന്നെ യൂസഫ് എന്ന രണ്ട് ഞങ്ങൾ 5 പ്രവർത്തകർ ഇവിടെ ഉണ്ട്. അങ്ങനെ വന്നു, ഞങ്ങൾ ഇവിടെ നോക്കി, അങ്ങനെ ഇത് പിന്നെ പൊട്ടിച്ചു. പിന്നെ ഇതിൻ്റെ കീ പൊട്ടിച്ചതിന് ശേഷം ഇവർ കോണി വെച്ച് കയറിൻ്റെ ശേഷം ഇവർ പറയുകയാണ് ഇതിൽ എന്താ DVRO എന്താ അതിൻ്റെ സാധനം ഇതിലില്ല. അപ്പോൾ അവരെന്നെ വെച്ച ആളുകൾ തന്നെ പറയുകയാണ് ഇതിലില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു നിങ്ങളെല്ലാം വെച്ച്, നിങ്ങൾ ചോദിച്ചു. അപ്പോൾ വെച്ചത് ഞങ്ങൾ തന്നെയാണ്, പക്ഷേ അത് ഞങ്ങൾ കംപ്ലയിൻ്റ് ആയതുകൊണ്ട് എടുത്തുകൊണ്ട് പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ കംപ്ലയിൻ്റ് അത് ഉദ്ഘാടനം അടക്കം ചെയ്തിട്ടില്ല അത്ര. അങ്ങനെ കംപ്ലയിൻ്റ് അപ്പോൾ ആരാണ് നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നു, ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ വാർഡിൻ്റെ മെമ്പർ ഉണ്ടായിരുന്നു ചോദിച്ചു. ഇല്ല.
ഇത്ര പോലത്തെ പഞ്ചായത്തിന്റെ ഏതെങ്കിലും ആളുകൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവര് ഒരു പിന്നെ ഞങ്ങൾ ഈ സമയത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇതിൽ ഡി വി ആർ ഇല്ല, ഇത് കംപ്ലൈന്റ് നമ്മൾ അയച്ചുകൊണ്ട് പോയിട്ടുണ്ട് പറയും, ഇതുവരെ സ്ഥാപിച്ചിട്ടുമില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പ്രദേശത്തെ പിന്നെ എന്താ പറയാ ഈ കരേക്കാട് പ്രദേശത്തെ പിന്നെ എന്താ പറയുക ഒരു പൊട്ടന്മാരാക്കിയിട്ടുള്ള ഒരു പരിപാടി ഇവിടെ 4 കൊല്ലം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അനുവദിച്ച് ഞങ്ങൾ അനുവദിക്കാൻ സാധ്യമല്ല. കാരണം ഇത് നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല. ഈ നാട്ടിലെ മൊത്തം ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കാൻ ഇവിടെ ഞങ്ങൾ തയ്യാറായിരിക്കണം. ഈ സി സി ടി വി ക്യാമറ എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ മീഡിയകൾ എന്ന നില ഇത്തരം വിഷയങ്ങൾ എത്തിക്കേണ്ടത് സാധാരണ മീഡിയകളാണ്. നിങ്ങൾ ആ ഇത്തരം വിഷയങ്ങൾ ഇതുങ്ങൾ എത്തിക്കൊണ്ടിടത്ത് എത്തിക്കണമെന്നും അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഈ മാലിന്യ കൂമ്പാരം കൊണ്ട് തള്ളുന്ന ആളുകളെ പിടികൂടാനും സ്വതര നടപടി എടുക്കണമെന്നാണ് നാട്ടുകാരെ ഞങ്ങൾ ഈ ജനക്കൂട്ടത്തെ ഈ നാട്ടുകൂട്ടം ഗ്രൂപ്പിലുള്ള ഈ നാട്ടുകാർക്ക് വേണ്ടി ഓർമ്മപ്പെടുത്താണ്. കഴിഞ്ഞ ദിവസം ക്യാമറ പ്രവർത്തനക്ഷമം അല്ല എന്നറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ ഇതിലില്ല എന്നുള്ളതാണ് വിവരങ്ങളൊക്കെ അറിയണത്. പക്ഷെ ഇതിന്റെ നിജസ്ഥിതി എന്താന്നുള്ളത് നമ്മൾ ശരിക്കും അന്വേഷിച്ചിട്ടേ വിവരം കിട്ടുള്ളൂ. ഇതിൽ ചിപ്പ് ഉണ്ടാവണം എന്നുള്ളതാണ്, സ്റ്റോറേജ് ഇതൊക്കെ ചെയ്യാള അതൊന്നും ഇതിൽ കാണില്ലെങ്കിൽ എന്താ ഒരു വലിയൊരു നിഗൂഢമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവണം. ഫണ്ട് ഇതിന് 2 ലക്ഷം എന്തോ അനുവദിച്ചിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ പിന്നിൽ അന്ന് എന്താ ചെയ്തക്കുള്ളത് നമുക്കത് അന്വേഷിക്കപ്പോ പഞ്ചായത്തിലെ അധികൃതരോട് പറഞ്ഞിട്ടുണ്ട്, അവരതിനെ പറ്റി അന്വേഷിക്ക എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതിന്റെ പിന്നിലുള്ളവരെ എന്താണ് സംഭവിച്ചുള്ളത് ശരിക്ക് അന്വേഷിച്ച് പിടിച്ചിട്ട് ഇതിന് വ്യക്തമായൊരു നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിന് ഉത്തരവാദികളായവരെ എതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ വഴി നാട്ടുകാർക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ പ്രദേശത്തുകാർക്ക് ഇതിലെ ഒരുപാട് പിന്നെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കച്ചറകളും മറ്റുള്ളതും ഇവിടെ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനെതിരിലൊരു കാര്യമായിട്ട് എന്തെങ്കിലും പിന്നെ ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോ അതൊക്കെ പരിഹരിക്കണം എന്ന് ആവശ്യപ്പെട്ട് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. അതുപോലെ ഇവിടെ നിഗൂഢമായ പല സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഇതിൽ അറിയണമെങ്കിൽ ഈ ക്യാമറ വെക്കണം എന്നുള്ള നിർബന്ധ പ്രകാരമാണ് അന്ന് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിനെതിരിൽ ഉള്ളൊരു സംവിധാനങ്ങൾ ഇത് എന്താ വെച്ചാൽ ഉത്തരവാദിത്തപ്പെട്ടവർ വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന് ആണ് ഇപ്പോൾ ആവശ്യപ്പെടാനുള്ളത്. അത് പഞ്ചായത്തുമായി നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരത് അന്വേഷിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. 2019-20 എന്ന് പറഞ്ഞ ഡേറ്റിൽ ഇവിടെ ഞങ്ങളെ എടയൂർ പഞ്ചായത്തിലെ 1-ാം വാർഡിൽ വേസ്റ്റ് തള്ളണ ഒരു സമ്പ്രദായം ഉണ്ടായിട്ട് നാട്ടുകാർക്ക് യാത്ര ചെയ്യാനോ ഒന്നിനും സൗകര്യമില്ലാത്തതുകൊണ്ടും സ്മെല്ലടിക്കുന്നതുകൊണ്ടും ഇവിടെ ഒരു സി സി ക്യാമറ വേണമെന്ന് ഞങ്ങൾ പഞ്ചായത്തിലെ എല്ലാവരും കൂടി അപേക്ഷ കൊടുത്തു. അങ്ങനെയാണ് ഇവിടെ രാജീവ് മാസ്റ്റർ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഇവിടെ രാജീവ് മാസ്റ്റർ ഒരു ക്യാമറ അനുവദിക്കുകയും അത് ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷെ അതിന് 2 ലക്ഷം റുപ്യ പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് ആര് കൈപ്പറ്റി ഈ ക്യാമറ ഡെമ്മി ഇവിടെ കൊടുന്നുവെച്ചത് ആരാണെന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് അത് പല കാരണങ്ങളും ഇപ്പോൾ ഇവിടെ ഒരു ബൈക്ക് കത്തലുണ്ടായി. അതിൻ്റെ മുന്നേ നമ്മളെ നാട്ടിലൊരു സ്ത്രീനെ കാണാതായി. അതിനൊക്കെ വേണ്ടി ഈ ക്യാമറ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു ക്യാമറ ഇതിനുള്ളിലില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇവിടെ നാട്ടുകൂട്ടം എന്ന് പറഞ്ഞ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുകാരെല്ലാവരും കൂടി ഇത് കൂട്ടായ്മയെന്ന് പരിപാടിക്ക് നാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് അപ്പം ഈ പരിപാടി നടത്തുന്നത്. ഇവിടെ ഇത് പത്രത്തിലും നിയമപാലകരും ശരിക്ക് കണ്ടുപിടിക്കണം ഈ സംഭവം. നാട്ടുകാരുടെ പരാതി പഞ്ചായത്ത് അധികാരികൾ കേൾക്കുമെന്ന പ്രതീക്ഷയിലാണ് ചേനാടൻ കുളമ്പ് പ്രദേശവാസികൾ. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും മെൻസ് വെയർ, ബോയ്സ് വെയർ, പ്രീമിയം ഔട്ട്ഫിറ്റ്സ്, വെഡിംഗ് ഔട്ട്ഫിറ്റ്സ്, സൂട്ട് റെന്റൽ അവൈലബിൾ, വിശാലമായ പാർക്കിംഗ്. വി ഹെൽപ് യു സെറ്റ് എ റോയൽ ലുക്ക് ടു യുവർ പേഴ്സണാലിറ്റി. മൊഖ മെൻസ് ഹബ്, ദ ന്യൂ ജനറേഷൻ ക്ലബ്, നിയർ യാറാ മാൾ, കാലിക്കറ്റ് റോഡ്, വളാഞ്ചേരി. ഫോൺ 9946144441.